വെൽക്കം ടു കൊച്ചി വ്ളോഗ്സ്. കൊച്ചി വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഈ ലോക്ക്ഡൗൺ സമയത്ത് ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന എല്ലാ അധ്യാപകർക്കും കൊച്ചി വ്ളോഗ്സിൻ്റെ വക നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് വരാപ്പുഴയിലുള്ള കടമക്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെയുള്ള വിശേഷങ്ങളും പിന്നെ അവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് പോകും വഴി എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. സോ നമുക്ക് കടമക്കുടിയിലേക്ക് പോവാം. ലെറ്റ്സ് ഗോ. കടമക്കുടിയിൽ കാണാം. നമ്മളിപ്പോൾ കൂനമാവ് ജംഗ്ഷൻ എത്താൻ പോണു. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ടാവൂലേ? ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവും. 6 കിലോമീറ്റർ ഉണ്ടാവും. അതെ, നമുക്ക് വരാപ്പുഴ അവിടെ നിന്ന് അങ്ങോട്ട് പോകണമല്ലേ? മുമ്പ് ഹൈവേന്ന് റൈറ്റ്. വരാപ്പുഴയിലേക്ക് 3 കിലോമീറ്റർ കൂനമാവ്. അതെ. അവിടെ നിന്ന് ഹൈവേന്ന് റൈറ്റ് കയറി ചെട്ടിഭാഗം മാർക്കറ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതിലോട്ട് കയറാനായിട്ട്. ഇതാണ് കൂനമാവ് ചിത്ര ജംഗ്ഷൻ. ഈ ചിത്ര ജംഗ്ഷനിലെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു ട്രാഫിക് പോലീസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ രാവിലെ 8 മണിക്കങ്ങാട് സിഗ്നലൊക്കെ ഓഫ് ചെയ്തിട്ട് പിന്നെ പുള്ളിയുടെ ഒരു കൺട്രോളാണ്, ഒറ്റ ബ്ലോക്ക് ഉണ്ടാവില്ല. ജംഗ്ഷൻ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ അതെ റൈറ്റിലോട്ടാണ്. ഈ റൈറ്റിലോട്ട് പോണ സമയത്ത് ഇവിടെ സിഗ്നലോ ഒന്നുമില്ല. ഇപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചൊരു സിഗ്നലാണ്, ജസ്റ്റ് ഒരു ഓറഞ്ച് ലൈറ്റ് മാത്രമേ ഉള്ളൂ. നിയന്ത്രിക്കാൻ ആരുമില്ല. അറിയാതെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നൊരു ജംഗ്ഷനാണിത്. വരാപ്പുഴയിലേക്കുള്ള അതെ, നമ്മൾ തിരിഞ്ഞു കയറി ഹൈവേന്ന് ഡീവിയേറ്റ് ചെയ്ത് റൈറ്റിലോട്ട് കയറി. പറവൂർ സൈഡിൽ നിന്ന് വരുന്നവർക്ക് കേട്ടോ. എടപ്പള്ളി സൈഡിൽ നിന്ന് വന്നതാണെങ്കിൽ നമ്മൾ എടപ്പള്ളി വരാപ്പുഴ പാലം കഴിയുമ്പോൾ തന്നെ ടോളും പഴയ ടോള്, ആ ടോള് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു ഇറക്കമുണ്ട്, ചെട്ടിഭാഗം മാർക്കറ്റിലോട്ട് പോകുന്നത്. ആ വഴി നമുക്ക് കയറാം. നമ്മുടെ വരാപ്പുഴ ബെവറേജ് ആപ്ലിക്കേഷൻ വഴി ക്യൂ നിന്ന് മേടിക്കുന്നു. അടിപൊളി. ഗേറ്റ് ഒക്കെ പൂട്ടി കിടക്കുകയാണ്. അത്യാവശ്യം ലോക്ക്ഡൌൺ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ആൾക്കാർ ചെയ്യണത്. അതെ. ചെട്ടിഭാഗം മാർക്കറ്റിൽ ലോക്ക്ഡൗൺ നല്ല തിരക്കാണ്. ഈ കാണാറില്ലേ റൈറ്റ് സൈഡിൽ? ഈ റൈറ്റ് സൈഡിലോട്ട് കാണുന്നതാണ് ചെട്ടിഭാഗം മാർക്കറ്റ്. ഈ പഴങ്ങള് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊരു നല്ലൊരു സ്ഥലം കണ്ട് നിർത്തിയാണ്. നല്ലൊരു സ്ഥലം തന്നെ, നമുക്കത് കാണാം. അത് നോക്കിയാണ്. ഇതേപോലെയുള്ള പാടങ്ങളാണ് കടമക്കുടി എന്ന സ്ഥലത്തെ വിശേഷിപ്പിക്കുന്നതും മനോഹരമാക്കുന്നതും. ഈ കടമക്കുടി തുരുത്ത് എന്ന് പറയുന്നത് 14 തുരുത്തുകൾ ചേർന്നുള്ളൊരു തുരുത്താണ് കടമക്കുടി തുരുത്ത്. നമ്മുടെ ഈ എടപ്പള്ളി ജംഗ്ഷൻ, അതാണ് ഏറ്റവും അടുത്തുള്ള സിഗ്നൽ. അപ്പോൾ എടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 8-10 കിലോമീറ്റർ ഉണ്ട് ഈ കടമക്കുടി തുരുത്തിലോട്ട് വരാനായിട്ട്. പിന്നെ ഈ തുരുത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രകൃതി ഭംഗി തന്നെയാണ്.
ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നല്ലൊരു പ്രകൃതിരമമായ സ്ഥലമാണ് ഈ കടമക്കുടി തുരുത്ത്. ഇപ്പോൾ ഈ ഈവനിങ്സ് ആണ് ഏറ്റവും കൂടുതൽ നല്ല ടൈം ഇവിടെ വരാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ഈവനിങ്സ് ആണ്. പിന്നെ ഈ നമ്മുടെ സിറ്റീൻ്റെ എല്ലാ തിരക്കിൽ നിന്നും മാറി ഇങ്ങനത്തെ ഒരു സ്ഥലം അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടെ വന്ന് ഇത് ആസ്വദിക്കണം. നല്ലൊരു സ്ഥലമാണ്. ഓക്കെ, നമുക്കിനി കടമക്കുടി തന്നെ തൊട്ടടുത്ത് വേറൊരു ലൊക്കേഷനിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെറായി ബീച്ചിൽ പറഞ്ഞ പോലെ തന്നെ വളരെയധികം ഭംഗിയുള്ളതും, അതായത് ഒരു മാരേജ് ഫോട്ടോസും എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു വീഡിയോവും മാരേജിന് പറ്റിയ ഫോട്ടോസും എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ വളരെ പ്രകൃതി ഭംഗിയോട് ചേർന്ന് കിടക്കുന്ന പോലെയുള്ളൊരു നല്ലൊരു സ്ഥലം. ഇനിയും അടുത്തൊരു സ്ഥലം, കടമക്കുടിയിലെ അടുത്തൊരു സ്ഥലത്തേക്ക് വീണ്ടും പോവാം. സൂപ്പർ കാറ്റാണ് ഇവിടെ, നല്ല അടിപൊളി കാറ്റ് തന്നെയാണ് ഇവിടെ. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്ന സമയം ഉച്ച സമയമാണെങ്കിലും നമുക്ക് ആ ഒരു ചൂട് ഇവിടെ നിന്ന് ഫീൽ ചെയ്യണില്ല. വൈകുന്നേരം ആണെങ്കിലും ബെറ്റർ സമയമാണ് വന്നിരിക്കാനും, അതേപോലെ ഒരു ഫാമിലിയോടെ വന്ന് ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാനും, ആ ഒരു പീസ്ഫുൾ മൈൻഡായിട്ട് ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കാണാനും അതിന് പറ്റിയ സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കടമക്കുടി. ഇനിയിപ്പോൾ അടുത്ത സ്ഥലമെന്ന് ഇവിടെ പറയാനുള്ളത് ഒരു കള്ള് ഷാപ്പുണ്ട്, കടമക്കുടി കള്ള് ഷാപ്പ്. അവിടെ തുറന്നിട്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. പോയി നോക്കാം, നല്ല നാടൻ കറികളും കാര്യങ്ങളും. കള്ള് കുടിച്ചില്ലെങ്കിലും നാടൻ കറികളെങ്കിലും കഴിക്കാല. അതെ, നമുക്കൊന്ന് പോയി കണ്ടു കളയാം. നമ്മൾ ഇതുവരെ മാക്സിമം കേട്ടേക്കണ്ടത് നമ്മുടെ ഈ മുല്ലപ്പന്തൽ, പിന്നെ വേറെതാ മുല്ലപ്പന്തൽ, പിന്നെ കള്ളില്ലാത്ത മറ്റേ വെള്ളക്കാന്താരി, അത് കള്ള് ഷോപ്പല്ല, വെള്ളക്കാന്താരി. അതും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കടമക്കുടി ഷാപ്പിൽ പോയി, ഭാഗ്യമില്ല എന്നുള്ളത് ഇതേ കാണുന്നു. ഞങ്ങൾ പോയി വന്നതാണ്, കള്ള് ഷാപ്പ് തുറന്നിട്ടില്ല. കള്ള് കുടിക്കാനും വേണ്ടി പോയതല്ല, എന്നാലും കറികളൊക്കെ ഒന്ന് മേടിക്കാൻ വേണ്ടിയും പോയതാണ്. പിന്നെ തുറന്നിട്ടില്ല, ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. അടുത്ത പ്രാവശ്യം വരെ ആ നേരത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാം, എല്ലാ കറികളും എന്താണെന്ന് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളെ അറിയിക്കാം. അപ്പോൾ കടമക്കുടിയിലെ സ്ഥലങ്ങളെല്ലാവരും കണ്ട് ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. എന്തോ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് ഈ ഷോപ്പിലെ ഫുഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചില്ല. അതൊരു അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഈ ഫുഡിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സോ ബൈ ഫ്രം കൊച്ചി വ്ലോഗ്സ്.